ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സേമിയ പായസം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് കാണിച്ചു തരാനാണ്. അതിനുള്ള സാധനങ്ങൾ: സേമി, ആവശ്യത്തിനുള്ള ഉപ്പ്, പഞ്ചസാര, അണ്ടിപ്പരിപ്പ്, ഒരു പാക്ക് പാല്, നെയ്യ്, പിന്നെ മുന്തിരി, സാബൂനരി, ഏലക്കായ, സാബൂനരി. ഇനി നമുക്ക് പാചകത്തിലോട്ട് കടക്കാം. അതിന് നമുക്കൊരു പാൻ വെച്ച് ചൂടാക്കാം. അതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം. ചൂടായ നെയ്യിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പിടാം. ബ്രൗൺ കളർ ആവുന്ന വരെ ഇളക്കാം. നമുക്ക് മുന്തിരി ഇടാം. ഇനി ഇതിലേക്ക് സേമിയ ഇടാം. കളറാവുന്നത് വരെ ഇളക്കാം. ഇനി സാബൂനരി വെള്ളം പറഞ്ഞ് നമുക്ക് കുതിർത്തിയെടുക്കാം. ഇത് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പാലൊഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. പഞ്ചസാര ഇടാം. ഇനി നമുക്ക് പാകത്തിൽ ഉപ്പ് ചേർക്കാം. ഏലക്കായ് പൊടിച്ചത് ചേർക്കാം. ഇനി നന്നായി നമുക്ക് മിക്സ് ചെയ്യാം. ഇനി തിളക്കുന്നത് വരെ നമുക്ക് മിക്സ് ചെയ്യാം. കൂടി തുറന്ന് നോക്കാം. നമുക്ക് ഇളക്കാം. ഇനി നമുക്ക് സാബൂനരി ഇടാം. നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇത് മൂടി വെക്കാം. തുറന്ന് നോക്കാം. നന്നായി ഇളക്കി കൊടുത്താൽ മതി. ഉപ്പുണ്ടോ എന്ന് നോക്കാം. എല്ലാം പാകത്തിനുണ്ട്. നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ അല്ലേ? സൂപ്പർ.